ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ മംസ് ഡെയിലി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. ഇപ്പോൾ ചപ്പാത്തിയൊക്കെ കഴിച്ചു മടുത്തിരിക്കുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്ക് മാത്രമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഒരു ലഞ്ച് റെസിപ്പിയും കൂടിയാണിത്. ഇതിന് ഒരു മാച്ച് ആവുന്ന തരത്തിലുള്ള ഒരു ചമ്മന്തിയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്, ഒരു ചട്നി. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന് പെട്ടെന്നൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് 2 ഉരുളൻകിഴങ്ങ്, പുഴുങ്ങിയിട്ടുള്ള ഉരുളൻകിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അത്യാവശ്യം വലുപ്പമുള്ളതും മറ്റൊന്ന് ഒരു മീഡിയം സൈസായിട്ടുള്ള ഉരുളൻകിഴങ്ങാണ്. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഈ ഒരു ബൗളിനകത്തോട്ടൊന്ന് മാറ്റി വയ്ക്കണം. ഇതാ ഉരുളൻകിഴങ്ങൊക്കെ നന്നായിട്ട് തന്നെ ഒരുപോലെ തന്നെ ഗ്രേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് കാര്യങ്ങൾ കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഗോതമ്പ് പൊടി ഞാൻ ഏകദേശം 1.25 കപ്പോളമുള്ള ഗോതമ്പ് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂണോളമുള്ള എണ്ണയാണ്. സാധാരണ എണ്ണ, സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് വെളിച്ചെണ്ണയോ നെയ്യോ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അതിനുശേഷമാണ് നമ്മൾ വെള്ളം കൂടെ ചേർത്തിട്ട് ഇതൊരു ചപ്പാത്തി മാവിൻ്റെ ഒരു കണക്കിനൊന്ന് കുഴച്ചെടുക്കേണ്ടത്. അപ്പം നമ്മൾക്ക് ഈ ഒരു ഉരുളൻകിഴങ്ങിൻ്റെ കൂടെ ഈ ഒരു ഗോതമ്പ് പൊടിയും കൂടെ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും അല്പം ഒന്ന് നനയും പൊടിയെല്ലാം. പക്ഷെ അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള വെള്ളം കൂടെ ചേർക്കാം. അങ്ങനെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ചെറു ചൂടുവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ചെറു ചൂടുവെള്ളം കൂടെ നന്നായിട്ടൊന്ന് ചേർത്ത് നമുക്കിതൊരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിനൊന്ന് ആക്കിയെടുക്കണം. ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇത് കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഞാനിത് എന്തായാലും ഒരു 5 മിനിറ്റോളം ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ആ നേരം നമുക്കൊരു ഫില്ലിംഗ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാനൊരു 5 ടേബിൾ സ്പൂണോളമുള്ള സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തത് പച്ചമുളകാണ്. അത് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. നമ്മളിതിനകത്ത് വേറെ മുളക് പൊടി അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ കുറച്ച് പച്ചമുളക് എണ്ണത്തിൽ കൂടുതലിട്ട് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂണോളമുള്ള ക്യാരറ്റ് വളരെ ചെറുതായിട്ട് അരിഞ്ഞതും, അതുപോലെ ക്യാപ്സിക്കം 2 കളറിലുള്ളത് എടുത്തിട്ടുണ്ട്. ഒന്ന് മഞ്ഞയും ഒന്ന് ചുവപ്പും. ഈ 2 കളറിലുള്ള ക്യാപ്സിക്കം കൂടെ നമുക്ക് ചെറുതായിട്ട് തന്നെ അരിഞ്ഞിട്ടും കൂടെ ചേർക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ക്യാബേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ക്യാബേജ് ചേർക്കാം. കോളിഫ്ലവറൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അടുത്തത് ചേർക്കുന്നത് മല്ലിയിലയാണ്. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം 1 ടേബിൾ സ്പൂണോളമുള്ള ചെറുതായിട്ട് അരിഞ്ഞ് മല്ലിയില ചേർത്തിട്ടുണ്ട്. ഒപ്പം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഞാൻ ഇതിനകത്തോട്ട് ഒരു 2 നുള്ളോളമുള്ള ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകത്തിൻ്റെ പൊടി ആ ഒരു ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. അല്ലെങ്കിൽ ഇതിനകത്തോട്ട് നമുക്ക് ഗരം മസാല പൊടി ചേർക്കാം, ചാട്ട് മസാല ചേർക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ്. ഇനി ഇതൊന്നും ചേർത്തില്ല, വെറുതെ ഉപ്പ് മാത്രം ചേർത്തിട്ടാണെങ്കിലും നല്ല സ്വാദാണ്. അല്പം നാരങ്ങനീരും കൂടെ ഒഴിച്ചു കൊടുത്തുന്ന സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫില്ലിംഗ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ മാവൊക്കെ നല്ലതുപോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും കയ്യിലൊട്ടി പിടിക്കുന്നൊന്നുമില്ല. ഇനി എങ്ങനെയാണ് ഇതൊന്ന് ഒന്ന് പരത്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത്രയും മാവാണ് നമ്മുടെ കയ്യിലുള്ളത്. ഞാനിതൊന്ന് 2ആയിട്ടൊന്ന് പിരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലൊരു പാതി മാറ്റി വയ്ക്കുന്നുണ്ട്. മറ്റേ പകുതി വെച്ചിട്ട് ഞാനിത് 2 രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കാം. ഒന്ന് നല്ല കട്ടിയായിട്ടും മറ്റൊന്ന് അല്പം നമ്മളൊരു ചപ്പാത്തിയുടെ മാവ് കുഴക്കുന്നത് ഒന്ന് പരത്തുന്നത് പോലെയൊക്കെ പരത്തിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യത്തെ മെത്തേഡ് നോക്കാം. അപ്പോൾ ആദ്യം ഇതിൽ നിന്ന് പകുതി നമ്മൾ മാവിൽ നിന്ന് എടുത്തിട്ടുള്ള പകുതി വെച്ചിട്ട് അല്പം പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് പരത്തെടുക്കുക. അപ്പോൾ ഒത്തിരി കനം കുറയ്ക്കരുത്, അത്യാവശ്യം കട്ടി വേണം. ആ രീതിയിൽ വേണം ഇത് പരത്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ രീതിയിൽ പരത്തെടുത്ത് വന്നിട്ടുണ്ട്. ഒത്തിരി ഒന്നും കനം കുറഞ്ഞിട്ടില്ല, അത്യാവശ്യമുള്ളൊരു കനക്കെ ഉണ്ട് ഇതിന്. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മളെടുത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഫില്ലിങ്ങും കൂടെ ഒന്നിട്ട് കൊടുക്കണം. അതിനുശേഷം ഇവിടെ നിന്ന് ഈ ഒരു അറ്റത്തുനിന്ന് തുടങ്ങി നമുക്കിതൊന്ന് ചുരുട്ടി എടുക്കണം. ഈ ചുരുട്ടി എടുത്തു കഴിഞ്ഞിട്ട് ഒന്ന് ഇതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് റോൾ ചെയ്യുക. പിന്നെ സൈഡിൽ നിന്ന് നമുക്കതൊന്ന് മടക്കി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ അവിടെയും നല്ല സീലായിട്ട് തന്നെ ഇരുന്നോളും. കണ്ടോ, ഞാനത് മടക്കി വെച്ചിട്ട് കൈകൊണ്ടൊന്ന് ചെറുതായിട്ട് അമർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറക്റ്റ് ഒരു സിലിണ്ടർ ഷേപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കത്തി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കണം.
അതിനുശേഷം ഓരോന്നും ഇതുപോലെ എടുത്തിട്ട് നമുക്കൊന്ന് അമർത്തി കൊടുക്കാം. കൈ വെച്ചിട്ട് ഇതൊന്ന് അമർത്തി കൊടുത്ത് ആ ഒരു ഷേപ്പിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. എന്നിട്ട് നമ്മളിതൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ഷേപ്പാക്കുക, ഒന്നും കൂടെ ഒന്ന് ഷേപ്പാക്കുക. അതിനുശേഷം കൈ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുക. ഇതൊരു രീതിയിലും അത് പൂവോ അല്ലെങ്കിൽ ഇതിനകത്തുള്ള ഫില്ലിങ് പൂവോ അങ്ങനെയൊന്നുമില്ല. നമുക്കത് നല്ല ആ മാവിൻ്റെ ആ ഒരു പശപ്പിൽ നന്നായിട്ട് തന്നെ ഇരിക്കും. ഇനി ഇത് ഫ്രൈ ചെയ്തങ്ങ് എടുത്താൽ മാത്രം മതി. കണ്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഞാനിത് കട്ടിയിലെടുക്കാൻ കാരണം ഇതിപ്പോൾ ഒരു ലഞ്ചായിട്ടൊക്കെ നമുക്ക് കഴിക്കുവാണെന്നുണ്ടെങ്കിൽ നല്ല ചട്നീരെ കൂടെ നല്ല അടിപൊളി ഫില്ലിംഗ് ആയിരിക്കും. ഇതിനകത്തുള്ള ആ ഒരു വെജിറ്റബിൾസും അതുപോലെ തന്നെ നമുക്കറിയാം ഗോതമ്പ് തന്നെ ഇച്ചിരി ഹെവി ആയിട്ടാണ് ഇരിക്കുക, എപ്പോഴും നമുക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഫില്ലിംഗ് ആണ് ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ ഇനി ഞാൻ ബാക്കിയുള്ളതും ഇതുപോലൊക്കെ തന്നെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ട് വരാം. അങ്ങനെ ഞാൻ ആദ്യത്തെ പകുതി ഇതേപോലെ ഒന്ന് പ്ലേറ്റിൽ ഒന്ന് ഷേപ്പൊക്കെ ആക്കി ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അടുത്തത് എങ്ങനെയാണെന്ന് നോക്കാം. അടുത്ത പകുതിയാണിത്. അതിൽ നിന്ന് നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ നമ്മൾ പരത്തുന്നത് പോലെ തന്നെ ഒരു കുഞ്ഞൊരു റോള്, ഒരു മീഡിയം സൈസായിട്ടുള്ള ഒരു ബോൾ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അല്പം കൂടെ പൊടിയിട്ട് നമ്മൾ ചപ്പാത്തി പരത്തുന്നത് പോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ പരത്തെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ്ങും ഇതുപോലെ ഇതിനകത്തൊന്ന് നിറച്ച് കൊടുക്കണം. അതിനുശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മളിതൊന്ന് മടക്കി എടുക്കുകയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വളരെ ചെറുതായിരിക്കും. അപ്പോൾ നമുക്കിതൊരു സ്നാക്കായിട്ടും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ വളരെ കനം കുറച്ചിട്ടല്ലേ പരത്തുക, അതേപോലെ തന്നെയാണ് ഇതിരിക്കുന്നത്. അങ്ങനെ ആ കുഞ്ഞിതായിട്ടുള്ള ഈ ഒരു സ്നാക്കും ഇവിടെ റെഡിയാണ്. സ്നാക്കിൻ്റെ ഒരു ബേസ് ഇവിടെ റെഡിയാണ്. അപ്പോൾ അതും ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് രീതിയിലുള്ളത്, ഒന്ന് വലുതും ഒന്ന് ചെറുതായിട്ടുള്ളത് എങ്ങനെ വറുത്തെടുക്കുക എന്നുള്ളത് നോക്കാം. ഇത് നമുക്ക് 2-3 രീതിയിൽ എടുക്കാം. ഇത് പുഴുങ്ങി എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പുഴുങ്ങിയിട്ടാണെങ്കിലും എടുക്കാം, അതായത് ആവി കയറ്റിയിട്ട് എടുക്കാം. പിന്നെ ഒന്ന് നമുക്ക് ഒത്തിരി എണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മാത്രം വറുത്തെടുക്കാം. അതായത് ഷാലോ ഫ്രൈയും ഡീപ്പ് ഫ്രൈയും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനിന്നിപ്പോൾ വളരെ കുറച്ച് എണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, അല്ലാതെ ഒത്തിരി എണ്ണ ഒഴിച്ചിട്ടില്ല. എന്നിട്ട് എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് എണ്ണ ചൂടാക്കിയത്. അതിനുശേഷം നമ്മളിതൊരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് അതിന് ശേഷമാണ് ഇതിൽ ഈ ഒരു എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു സ്പൂണോ ഒരു ഫോർക്കോ വെച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇതിൻ്റെ ഒരു നിറം മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. നോക്കിക്കേ, ഇതിൻ്റെ നിറമൊക്കെ നന്നായിട്ട് തന്നെ മാറി നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി സമയമെടുക്കും. ഇതൊരു മീഡിയം ഫ്ലെയിമിലാണ് ഇടാൻ പാടുള്ളൂ എന്നുള്ളൊരു കാര്യം മറക്കരുത്. കാരണം ഇത് ഹൈ ഫ്ലെയിമിലിട്ട് നമ്മൾ വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ല കളറിലൊക്കെ വരും, പക്ഷേ ഉള്ള ഒട്ടും തന്നെ വെന്ത് കാണത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി സമയമെടുത്ത് നമുക്കൊന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ ഇനി ഞാനിതൊന്ന് വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും ഞാൻ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുവാണ്. അപ്പോൾ അതവിടെ ആവുന്ന സമയം കൊണ്ട് നമുക്കൊരു അടിപൊളി ചട്നി ഉണ്ടാക്കിയെടുക്കണം. ഈ ഒരു സ്നാക്കിന് പറ്റുന്ന ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഈ ഒരു മല്ലിയില ചട്നിയാണ്. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ഒരു ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ഒരു പിടിയോളം ഉള്ള മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പിടി മല്ലിയില ചേർക്കുമ്പോൾ നമ്മൾ 1 ടേബിൾ സ്പൂണോളം ഉള്ള പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് തികച്ചും ഓപ്ഷണലാണ്, പക്ഷേ ഈ ഒരു പുതിനയില ചേർത്ത് കൊടുത്താൽ അതിൻ്റെ ഒരു കൊച്ചു ഫ്ലേവർ വരുമ്പോഴും കൂടിയാണ് ഇതൊരു പൂർണ്ണത വരത്തുള്ളൂ. അപ്പോൾ ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് 2 പച്ചമുളകാണ്. ആ പച്ചമുളക് ഇച്ചിരി 2-3 ചേർത്താലും കുഴപ്പമില്ല, കാരണം വേറെ ഒന്നും നമ്മൾ എരിവിന് ചേർക്കുന്നില്ല. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും വലിപ്പമുള്ളൊരു ഇഞ്ചിയാണ്. അടുത്തത് ചേർക്കുന്നത് തൈര്, ഏകദേശം ഒരു 1/4 കപ്പോളം ഉള്ള തൈരാണ് ചേർക്കുന്നത്. ഇത് വലിയ പുളിയൊന്നും ഇല്ലാത്ത തൈരാണ് ഞാൻ 1/4 കപ്പ് ചേർത്തിട്ടുള്ളത്. ഇപ്പം നല്ല പുളിയുള്ള തൈരൊക്കെ ആണെങ്കിൽ 1-2 ടേബിൾ സ്പൂണോളം ഉള്ള തൈര് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം നല്ല ജീരകം അല്ലെങ്കിൽ ചെറിയ ജീരകം കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർക്കണം. അപ്പോൾ വെള്ളം ചേർക്കുന്ന ഒരു കാര്യം ഞാൻ പറയുന്നത്, നമുക്കിത് 2 രീതിയിൽ, ഒരു ചമ്മന്തി ആയിട്ടും ചട്നി ആയിട്ടും എടുക്കാം. ഞാൻ എന്താണെങ്കിലും ഇതൊരു ചട്നി രീതിയിലാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ തൈര് എടുത്ത് വെച്ചിട്ടുണ്ടായ ഒരു പാത്രത്തിൽ ഒരു 1/4 കപ്പോളം വെള്ളം ഞാൻ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. തൈര് തന്നെ നല്ല രീതിയിൽ നമുക്ക് നല്ല വാട്ടറി കൺസിസ്റ്റൻസി
കൺസിസ്റ്റൻസിയിൽ വരും കേട്ടോ. അപ്പോൾ ഇത് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ചട്നി ഇവിടെ റെഡിയാണ്. ഇത് ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ നമുക്ക് എല്ലാവരും പറയുന്ന ഒരു കംപ്ലയിൻ്റാണ് മല്ലിയില എന്ന് പറയുമ്പോൾ അയ്യോ അതന്നെ ചട്നിയാണെന്ന്. പക്ഷേ ഇതിനകത്ത് തൈരും കൂടെ ചേർത്തിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൂപ്പർ സ്വാദാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ഇത് നമ്മളിപ്പോൾ നേരത്തെ ഇട്ടിട്ടുള്ള രണ്ടാമത്തെ ബാച്ചായിരുന്നു. അതും ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിനകത്തോട്ടേക്ക് മാറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി സ്നാക്ക് ഇവിടെ റെഡിയാണ്. ഇത് നല്ലൊരു കുഞ്ഞൻ സ്നാക്കാണ് കേട്ടോ. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ 4 മണി പലഹാരമായിട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്നാക്കാണിത്. ഇനി അതല്ല ഞാൻ വലിയ രീതിയിൽ എടുത്തിട്ടുള്ളത് നമുക്കൊരു ലഞ്ചിനോ അല്ലെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടും കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ചട്നിയിലൊന്ന് മുക്കിയെടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഗോതമ്പ് പൊടിയും വീട്ടിലുള്ള അത്യാവശ്യമുള്ള പച്ചക്കറികളൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അൻറ്റിൽ ദെൻ ബൈ.